ഹായ് ഹലോ വേൾഡ് മീൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലങ് ഫിഷസിനെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ലങ് ഫിഷസ് നമുക്ക് പേരെടുത്ത് തന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, 2 മാർക്ക് ക്വസ്റ്റ്യൻസ് ആയിട്ട് കണ്ടിട്ടുണ്ട്. ഇനി അതെല്ലാം നമ്മുടെ ക്ലാസിഫിക്കേഷൻ പീസസിൻ്റെ ക്ലാസിഫിക്കേഷൻ്റെ സമയത്ത് നമുക്ക് ചിലപ്പോൾ മെൻഷൻ ചെയ്യാനൊക്കെ ആവശ്യം വരും. അപ്പോൾ നമുക്ക് 3 എണ്ണമാണ് ഇവിടെ ഉള്ളത്. ആ 3 എണ്ണത്തിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പാണ് ലങ് ഫിഷസ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ദാ ഇതിന് നമുക്കിപ്പോൾ വേണ്ടത് ഓസ്ട്രേലിയൻ ലങ് ഫിഷ് ആയിട്ടുള്ള നിയോ സെറാതോറസ്. ഓക്കെ, ഓസ്ട്രേലിയൻ ലങ് ഫിഷ് എന്നാണ് കോമൺ നെയിം. ഇതിന് നമുക്ക് ബർണറ്റ് അതേപോലെ തന്നെ മേരി റിവേഴ്സ് ഓഫ് ക്യൂൻസ്ലാൻഡിലാണ് കാണാൻ പറ്റുന്നത്. ഇത് മെയിൻലി ഷാലോ ആയിട്ടുള്ള പൂളിൽ അല്ലെങ്കിൽ വാട്ടർ ഹോൾസിലൊക്കെയാണ് കാണാൻ പറ്റുന്നത്. എയർ ബ്രീത്തിങ്ങിന് വേണ്ടി ഇത് പുറത്തേക്ക് വരും, വാട്ടറിൻ്റെ സർഫസിലേക്ക് വരും. ഇതൊരു ഫുഡ് ഫിഷാണ്, ഫുഡിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഇതിനെ പിടിക്കുന്നത് എന്താ പറയുക, പിടിക്കാൻ പാടില്ല എന്നൊരു റൂൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിനെ നല്ലോണം ആൾക്കാർ പിടിച്ച് പോകുന്നത് കൊണ്ട് ഇതിനെ അങ്ങനെ പിടിക്കാൻ പാടില്ല. കാരണം ഒന്നാമത് ഇത് എയർ ബ്രീത്ത് ചെയ്യാൻ മേലേക്ക് വരും, അപ്പോൾ ഇതിനെ ഈസിലി ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഇതിൻ്റെ ആ ഒരു പോപ്പുലേഷനിൽ വ്യത്യാസം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഇതിനെ പിടിക്കുന്നത് പ്രൊഹിബിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബോഡി ഷേപ്പ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു ഫ്യൂസിഫോം ഷേപ്പിൽ, ഇതാണ് കണ്ടോ, ഒരു ഫ്യൂസിഫോം ഷേപ്പിലാണ് ഉള്ളത്. അതിൽ ഒരുപാട് കവർ ചെയ്തുകൊണ്ട് കുറച്ച് സ്മോൾ സ്കെയിൽസ് കാണാം. ഇതാണ് ഓസ്ട്രേലിയൻ ലങ് ഫിഷ് കേട്ടോ. ഇതിൻ്റെ മേലെ കുറേ സ്മോൾ സ്കെയിൽസ് കാണാം. പിന്നെ ഇതിൻ്റെ മീഡിയൻ ഫിൻ എന്ന് പറയുന്നത് കണ്ടോ, ഒരു എന്താ പറയുക, കണ്ടിന്യൂസ് ഫിൻ ഫോൾഡ് ആണ് കണ്ടോ. ഇങ്ങനെയുള്ള ഒരു കണ്ടിന്യൂസ് ഫിൻ ഫോൾഡ് ആണ് ഇതിൻ്റെ മീഡിയൻ ഫിൻ എന്ന് പറയുന്നത്. ഇതുണ്ടായിരിക്കുന്നത് ഡോർസൽ ഫിന്നും കോഡൽ ഫിന്നും അതേപോലെ തന്നെ ആനൽ ഫിന്നും. ഈ ഭാഗത്തായിട്ട് കാണുന്ന ഡോർസൽ ഫിന്ന്, പിന്നെ വാളിൻ്റെ ഭാഗത്ത് കാണുന്നതിനുള്ള നമ്മൾ കോഡൽ ഫിൻ എന്ന് വിളിക്കുക, കോഡൽ ഫിന്നും അതേപോലെ തന്നെ ആനൽ അല്ലെങ്കിൽ വെൻട്രൽ ഫിന്നും ഒരേപോലെ തന്നെ കൂടിച്ചേർന്നിട്ടാണ്. ഇത് മൂന്നും കൂടി ഫ്യൂസ് ചെയ്തിട്ടാണ് എന്തുണ്ടായിരിക്കുന്നത്, ഇതിൻ്റെ മീഡിയൻ ഫിൻ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കോഡൽ ഫിൻ, ഇതാണ് കോഡൽ ഫിൻ. കോഡൽ ഫിൻ എന്ന് പറയുന്നത് ജിഫൈറോ സെറാക്കിളാണ്. ജിഫൈറോ സെറാക്കിൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷേപ്പിൽ ഇത് കണ്ടോ ഇങ്ങനെ ഫ്യൂസ് ചെയ്ത് ഇതൊക്കെ കൂടി ഫ്യൂസ് ചെയ്തിട്ട് ഇതിനോട് ഫ്യൂസ് ചെയ്ത് ഒരു ഇതുപോലെ ഒരു ബാക്ക് സൈഡ് ഈ ഒരു ഷേപ്പിലേക്ക് വരുന്നതിനാണ് നമ്മൾ ജിഫൈറോ സെറാക്കിൾ എന്ന് പറയുക. നമുക്ക് ഈ ലങ് ഫിഷിൽ 3 എണ്ണത്തിൻ്റെയും കോഡൽ ഫിൻ എന്താണ്, ജിഫൈറോ സെറാക്കിൾ കോഡൽ ഫിൻ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഗിൽസിനെ, ഇതിൻ്റെ ഗിൽ പോർഷനെ കവർ ചെയ്തുകൊണ്ട് എന്തുണ്ട്, ഓപ്പർ കുലം പ്രസൻ്റ് ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ സീസണിൽ വാട്ടർ പൊല്യൂട്ടഡ് ആയിക്കഴിഞ്ഞാൽ ഇവർ സർഫസിലേക്ക് വന്ന് എയറിനെ ഗൾപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി അഥവാ എക്സ്ട്രീം ഡ്രോട്ട് കണ്ടീഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഒരു ഹോൾ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എസ്റ്റിവേഷൻ നടത്തും, എന്നിട്ട് ആ ഒരു ഡിഫിക്കൽട്ട് പീരീഡ് കടന്നു പോകും. അപ്പോൾ ഇതിന് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് ഡെവലപ്മെൻ്റ് ആണ്, പ്രത്യേകിച്ച് ലാർവൽ ഫോംസ് ഒന്നുമില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ ഓസ്ട്രേലിയൻ ലങ് ഫിഷ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ, ഇത്രയും ഓസ്ട്രേലിയൻ ലങ് ഫിഷിനെ പറ്റി പറയാനുള്ളൂ. നമുക്ക് ആഫ്രിക്കൻ ലങ് ഫിഷിനെ പറ്റി ഒന്ന് നോക്കാം. ആഫ്രിക്കൻ ലങ് ഫിഷിനെയാണ് നമ്മൾ പ്രോട്ടോപ്ടെറസ് എന്ന് വിളിക്കുന്നത്. എന്താ വിളിക്കുന്നത്, പ്രോട്ടോപ്ടെറസ്. അപ്പോൾ പ്രോട്ടോപ്ടെറസ് ഇസ് ആൻ ആഫ്രിക്കൻ ലങ് ഫിഷ് നേറ്റീവ് ടു ട്രോപ്പിക്കൽ ആഫ്രിക്ക. ട്രോപ്പിക്കൽ ആഫ്രിക്കയിലാണ് കാണാൻ പറ്റുന്നത്. ഇത് ഈ മാർഷസ് സ്വാംസിലൊക്കെയാണ് കാണാൻ പറ്റുക. ഇത് എന്താ പറയുക, ഡ്രൈ സീസൺ വന്നു കഴിയുമ്പം, ഓക്കെ, ഡ്രൈ ആയിട്ടുള്ള സീസൺ വന്നു കഴിയുമ്പം ഇത് എന്ത് നടത്തും, എസ്റ്റിവേഷൻ നടത്തും. ഓക്കെ, ഇതിൻ്റെ ബോഡി ലെങ്ത് എന്ന് പറയുന്നത് 2 മീറ്ററാണ്. ഏകദേശം ഇതിൻ്റെ ബോഡി നോക്കിക്കഴിഞ്ഞാൽ ഈലിൻ്റെ ബോഡി പോലെ ഉണ്ടാവും. കാരണം എന്താ, ഒരു സ്ലെൻഡറിങ് ആയിട്ടുള്ള ബോഡി ഷേപ്പാണ് ഇവർക്കുള്ളത്. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഒരു സ്ലെൻഡറായിട്ട് ഇങ്ങനെ മെലിഞ്ഞ ഒരു ബോഡി ഷേപ്പാണ്. അതേപോലെ തന്നെ ടാപ്പറിങ് ആയിട്ടുള്ള ഫിൻ കണ്ടോ, ഇതിൻ്റെ എൻഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ടാപ്പറിങ് ആയിട്ടുള്ള ഫിന്നാണ് ഉള്ളത്. പിന്നെ അതിൻ്റെ കോഡൽ ഫിൻ എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജിയോഫൈറോ സെറാക്കിളാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ പ്രോട്ടോപ്ടെറസ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ എൻഡ് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഭയങ്കര ടാപ്പറിങ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ സ്കെയിൽസ് എന്ന് പറഞ്ഞാൽ വളരെ സ്മോളാണ്. അതേപോലെ തന്നെ സ്കിന്നിൽ നല്ല ഉള്ളിലേക്കായിട്ട് ബറീഡായ രീതിയിലാണ് കാണാൻ പറ്റുന്നത്. 4 പെയർ ഓഫ് ഗിൽസ്ലെറ്റ്സ് പ്രസൻ്റ് ആണ്. ഗിൽസ്ലെറ്റ്സിനെ കവർ ചെയ്തുകൊണ്ട് എന്തുണ്ട്, ഓപ്പക്കുലം പ്രസൻ്റ് ആണ്. ഓക്കെ, പിന്നെ
എക്സ്റ്റേണൽ പിന്നെ ചെറിയ ചെറിയ എക്സ്റ്റേണൽ ലാർവൽ ക്വിൽസിൻ്റെ പ്രസൻസ് ഒക്കെ നമുക്ക് കാണാം. പിന്നെ ഇതിൽ ലെങ്സ് ഉണ്ട്. ലെങ്സ് എങ്ങനെയാണ്? പെയർഡ് ആയിട്ടുള്ള ലെങ്സ് ആണ് ഉള്ളത്. ഇനി എക്സ്ട്രീം ആയിട്ടുള്ള ഡ്രൈ സീസൺ വന്നു കഴിഞ്ഞാൽ പ്രോട്ടോടെറസ് എന്ത് ചെയ്യും? എസ്റ്റിവേഷൻ അണ്ടർഗോ ചെയ്യും. മണ്ണിലേക്ക് ഇറങ്ങി മണ്ണിൽ എന്താ പറയുക, ഒരു കുഴി ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ പോയിട്ട് മീൻസ് ഒരു ഫ്ലാസ്ക് ലൈക്ക് അല്ലെങ്കിൽ ഒരു നെസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അടിയിൽ പോയി കിടക്കും. ഓക്കെ. ആസ് എ മെട്രൈസ്, അപ്പോൾ ഈ ഫ്ലാസ്ക് ലൈക്ക് ട്യൂബ് ഓർ നെസ്റ്റ് വിൽ ബി ഫോംഡ് എന്നാണ് പറയുന്നത്. ഒരു ഫ്ലാസ്ക് ലൈക്ക് ട്യൂബോ അല്ലെങ്കിൽ നെസ്റ്റോ ഫോമിങ്. അതിനുശേഷം അതൊരു കുക്കൂൺ ഉണ്ടാക്കും. ഡ്രൈ സോയിൽ ഉപയോഗിച്ച്, ഡ്രൈ സോയിലും മ്യൂക്കസും ഉപയോഗിച്ച് ഒരു കുക്കൂൺ ഉണ്ടാക്കും. അതിന് ചുറ്റും ഒരു കവറിങ് പോലെ ഒരു കുക്കൂൺ ഉണ്ടാക്കും. എന്നിട്ട് അതിൻ്റെ അകത്ത് ഇവർ സ്റ്റേ ചെയ്യുകയാണ് ചെയ്യുക. ഒരു ഡ്രൈ സീസണിൽ അതിൻ്റെ ടെയില് ഹെഡിൻ്റെ ഓവറായിട്ട് വെച്ച് മീൻസ് ഇങ്ങനെ ചുരുണ്ട് കൂടിയിട്ട് ആ ഒരു ഹോളിൽ ബറി ചെയ്ത പോലെ കിടക്കും. അപ്പം നമുക്ക് പറയാനുള്ളത് മൂന്ന് ലങ് ഫിഷസിനെ പറ്റിയിട്ടാണ്. നമ്മളോട് ടെക്സ്റ്റിൽ ഡിസ്ട്രിബ്യൂഷൻ മെൻഷൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മൂന്ന് ലങ് ഫിഷസിനെ പറ്റിയിട്ടാണ് നമുക്ക് പറയാനുള്ളത്. ആദ്യത്തേത് ഓസ്ട്രേലിയൻ ലങ് ഫിഷ് നിയോസെറാതോഡസ്, ഓസ്ട്രേലിയയിൽ കാണുന്നതാണ്. പിന്നെ അടുത്തത് ആഫ്രിക്കൻ ലങ് ഫിഷ് പ്രോട്ടോടെറസ്. പിന്നെ മറ്റേത് മൂന്നാമതായിട്ട് പറയുന്നത് അമേരിക്കൻ ലങ് ഫിഷ് ലിപ്ഡോസൈൽ. ഇങ്ങനെ മൂന്ന് ലങ് ഫിഷിനെ പറ്റിയിട്ടാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിൻ്റെ എങ്ങനെയാണ് അത് എസ്റ്റിവേഷൻ നടത്തുന്നത്, അതേപോലെ തന്നെ അതിൻ്റെ ബോഡിയുടെ ഷേപ്പ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പം ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും എക്സാമ്പിളായിട്ട് എഴുതാൻ വരാം, അല്ലെങ്കിൽ 2 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങളോട് ഓസ്ട്രേലിയൻ ലങ് ഫിഷിനെ പറ്റി എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് അത് അതിൻ്റെ ചെറിയൊരു ഡീറ്റെയിലിംഗ് കൊടുക്കേണ്ടി വരും. ഓക്കെ. അതേപോലെ തന്നെ ആഫ്രിക്കൻ ലങ് ഫിഷിനെ പറ്റി എഴുതാൻ പറഞ്ഞാൽ അതും അങ്ങനെ. നമുക്ക് 2 മാർക്സിന് മാക്സിമം ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എയിം. അപ്പോൾ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പോലും വിടാണ്ട് നോക്കുക, പറ്റുമെങ്കിൽ ആ ഒരു 12 എണ്ണം എഴുതുക. ഓക്കെ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു കുറവൊക്കെ, 2 മാർക്കൊക്കെ നമുക്ക് എന്തായാലും കംപ്ലീറ്റ് അറ്റൻഡ് ചെയ്താലും നമ്മൾ അത്ര വലുതായിട്ട് ബാധിക്കില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ടൈം മാനേജ് ചെയ്ത് അറ്റൻഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോന്നോരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. ദാ ഇതിന് നമുക്കിപ്പോൾ വേണ്ടത് ഓസ്ട്രേലിയൻ ലങ് ഫിഷ് ആയിട്ടുള്ള നിയോസെറാതോഡസ്. ഓക്കെ. ഓസ്ട്രേലിയൻ ലങ് ഫിഷ് എന്നാണ് കോമൺ നെയിം. ഇതിന് നമുക്ക് ബർണറ്റ് അതേപോലെ തന്നെ മേരി റിവേഴ്സ് ഓഫ് ക്യൂൻസ്ലാൻഡിലാണ് കാണാൻ പറ്റുന്നത്. ഇത് മെയിൻലി ഷാലോ ആയിട്ടുള്ള പൂളിൽ അല്ലെങ്കിൽ വാട്ടർ ഹോൾസിലൊക്കെയാണ് കാണാൻ പറ്റുന്നത്. എയർ ബ്രീത്തിങ്ങിന് വേണ്ടി ഇത് പുറത്തേക്ക് വരും, വാട്ടറിൻ്റെ സർഫസിലേക്ക് വരും. ഇതൊരു ഫുഡ് ഫിഷാണ്, ഫുഡിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഇതിനെ പിടിക്കുന്നത് എന്താ പറയുക, പിടിക്കാൻ പാടില്ല എന്നൊരു റൂൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിനെ നല്ലോണം ആൾക്കാർ പിടിച്ച് പോകുന്നത് കൊണ്ട് ഇതിനെ അങ്ങനെ പിടിക്കാൻ പാടില്ല. കാരണം ഒന്നാമത് ഇത് എയർ ബ്രീത്ത് ചെയ്യാൻ മേലേക്ക് വരും, അപ്പോൾ ഇതിനെ ഈസിലി ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഇതിൻ്റെ ആ ഒരു പോപ്പുലേഷനിൽ വ്യത്യാസം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഇതിനെ പിടിക്കുന്നത് പ്രൊഹിബിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബോഡി ഷേപ്പ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു ഫ്യൂസിഫോം ഷേപ്പിൽ, ഇതാണ് കണ്ടോ, ഒരു ഫ്യൂസിഫോം ഷേപ്പിലാണ് ഉള്ളത്. അതിൽ ഒരുപാട് കവർ ചെയ്തുകൊണ്ട് കുറച്ച് സ്മോൾ സ്കെയിൽസ് കാണാം. ഇതാണ് ഓസ്ട്രേലിയൻ ലങ് ഫിഷ് കേട്ടോ. ഇതിൻ്റെ മേലെ കുറേ സ്മോൾ സ്കെയിൽസ് കാണാം. പിന്നെ ഇതിൻ്റെ മീഡിയൻ ഫിൻ എന്ന് പറയുന്നത് കണ്ടോ, ഒരു എന്താ പറയുക, കണ്ടിന്യൂസ് ഫിൻ ഫോൾഡാണ് കണ്ടോ. ഇങ്ങനെയുള്ള ഒരു കണ്ടിന്യൂസ് ഫിൻ ഫോൾഡാണ് ഇതിൻ്റെ മീഡിയൻ ഫിൻ എന്ന് പറയുന്നത്. ഇതുണ്ടായിരിക്കുന്നത് ഡോർസൽ ഫിന്നും കോഡൽ ഫിന്നും അതേപോലെ തന്നെ ആനൽ ഫിന്നും. ഇതാ ഈ ഭാഗത്തായിട്ട് കാണുന്ന ഡോർസൽ ഫിന്ന്, പിന്നെ വാളിൻ്റെ ഭാഗത്ത് കാണുന്നതിനാണല്ലോ നമ്മൾ കോഡൽ ഫിൻ എന്ന് വിളിക്കുക. കോഡൽ ഫിന്നും അതേപോലെ തന്നെ ആനൽ അല്ലെങ്കിൽ വെൻട്രൽ ഫിന്നും ഒരേപോലെ തന്നെ കൂടിച്ചേർന്നിട്ടാണ്. ഇത് മൂന്നും കൂടി ഫ്യൂസ് ചെയ്തിട്ടാണ് എന്തുണ്ടായിരിക്കുന്നത്, ഇതിൻ്റെ മീഡിയൻ ഫിൻ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കോഡൽ ഫിൻ, ഇതാണ് കോഡൽ ഫിൻ. കോഡൽ ഫിൻ എന്ന് പറയുന്നത് ജിഫൈറോസെറാക്കിളാണ്. ജിഫൈറോസെറാക്കിൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷേപ്പിൽ ഇത് കണ്ടോ, ഇങ്ങനെ ഫ്യൂസ് ചെയ്ത് ഇതൊക്കെ കൂടി ഫ്യൂസ് ചെയ്തിട്ട് ഇതിനോട് ഫ്യൂസ് ചെയ്ത് ഒരു ഇതുപോലെ ഒരു ബാക്ക് സൈഡ് ഈ ഒരു ഷേപ്പിലേക്ക് വരുന്നതിനെയാണ് നമ്മൾ ജിഫൈറോസെറാക്കിൾ എന്ന് പറയുക. നമുക്ക് ഈ ലങ് ഫിഷിൽ മൂന്നെണ്ണത്തിൻ്റെയും കോഡൽ ഫിൻ എന്താണ്, ജിഫൈറോസെറാക്കിൾ കോഡൽ ഫിൻ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഗിൽസിനെ, ഇതിൻ്റെ ഗിൽ പോർഷനെ കവർ ചെയ്തുകൊണ്ട് എന്തുണ്ട്, ഓപ്പർകുലം പ്രസൻ്റ് ആണ്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ സീസണിൽ വാട്ടർ പൊല്യൂട്ടഡ് ആയിക്കഴിഞ്ഞാൽ ഇവർ സർഫസിലേക്ക് വന്ന് എയറിനെ ഗൾപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി അഥവാ എക്സ്ട്രീം ഡ്രോട്ട് കണ്ടീഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരു ഹോൾ ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എസ്റ്റിവേഷൻ നടത്തും, എന്നിട്ട് ആ ഒരു ഡിഫിക്കൽട്ട് പീരീഡ് കടന്നു പോകും. അപ്പോൾ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് ഡെവലപ്മെൻ്റ് ആണ്, പ്രത്യേകിച്ച് ലാർവൽ ഫോംസ് ഒന്നുമില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ ഓസ്ട്രേലിയൻ ലങ് ഫിഷ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? ഇത്രയും ഓസ്ട്രേലിയൻ ലങ് ഫിഷിനെ പറ്റി പറയാനുള്ളൂ. നമുക്ക് ആഫ്രിക്കൻ ലങ് ഫിഷിനെ പറ്റി ഒന്ന് നോക്കാം. ആഫ്രിക്കൻ ലങ് ഫിഷിനെയാണ് നമ്മൾ പ്രോട്ടോപ്റ്ററസ് എന്ന് വിളിക്കുന്നത്. എന്താ വിളിക്കുന്നത്? പ്രോട്ടോപ്റ്ററസ്. അപ്പോൾ പ്രോട്ടോപ്റ്ററസ് ഇസ് ആൻ ആഫ്രിക്കൻ ലങ് ഫിഷ് നേറ്റീവ് ടു ട്രോപ്പിക്കൽ ആഫ്രിക്ക. ട്രോപ്പിക്കൽ ആഫ്രിക്കയിലാണ് കാണാൻ പറ്റുന്നത്. ഇത് ഈ മാർഷസ് സ്വാംസിലൊക്കെയാണ് കാണാൻ പറ്റുക. ഇത് എന്താ പറയുക, ഡ്രൈ സീസൺ വന്നു കഴിയുമ്പം, ഓക്കെ, ഡ്രൈ ആയിട്ടുള്ള സീസൺ വന്നു കഴിയുമ്പം ഇത് എന്ത് നടത്തും? എസ്റ്റിവേഷൻ നടത്തും. ഓക്കെ, ഇതിൻ്റെ ബോഡി ലെങ്ത് എന്ന് പറയുന്നത് 2 മീറ്ററാണ്. ഏകദേശം ഇതിൻ്റെ ബോഡി നോക്കിക്കഴിഞ്ഞാൽ ഈൽഡ് ബോഡി പോലെ ഉണ്ടാവും. കാരണം എന്താ, ഒരു സ്ലെൻഡറിങ് ആയിട്ടുള്ള ബോഡി ഷേപ്പാണ് ഇവർക്കുള്ളത്. ഓക്കെ, കണ്ടോ, ഇങ്ങനെ ഒരു സ്ലെൻഡറായിട്ട് ഇങ്ങനെ മെലിഞ്ഞ ഒരു ബോഡി ഷേപ്പാണ്. അതേപോലെ തന്നെ ടാപ്പറിങ് ആയിട്ടുള്ള ഫിൻ, കണ്ടോ, ഇതിൻ്റെ എൻഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ടാപ്പറിങ് ആയിട്ടുള്ള ഫിന്നാണ് ഉള്ളത്. പിന്നെ അതിൻ്റെ കോഡൽ ഫിൻ എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജിയോ ഫൈറോസ് എറാക്കിളാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ പ്രോട്ടോപ്റ്ററസ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ എൻഡ് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഭയങ്കര ടാപ്പറിങ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ സ്കെയിൽസ് എന്ന് പറഞ്ഞാൽ വളരെ സ്മോൾ ആണ്. അതേപോലെ തന്നെ സ്കിന്നിൽ നല്ല ഉള്ളിലേക്കായിട്ട് ബറീഡായ രീതിയിലാണ് കാണാൻ പറ്റുന്നത്. 4 പെയർ ഓഫ് ഗിൽ സ്ലിറ്റ്സ് പ്രസൻ്റ് ആണ്. ഗിൽ സ്ലിറ്റ്സിനെ കവർ ചെയ്തുകൊണ്ട് എന്തുണ്ട്? ഓപ്പക്കുലം പ്രസൻ്റ് ആണ്. ഓക്കെ, പിന്നെ എക്സ്റ്റേണൽ, പിന്നെ ചെറിയ ചെറിയ എക്സ്റ്റേണൽ ലാർവൽ ഗിൽസിൻ്റെ പ്രസൻസ് ഒക്കെ നമുക്ക് കാണാം. പിന്നെ ഇതിൽ ലെങ്സ് ഉണ്ട്. ലെങ്സ് എങ്ങനെയാണ്? പെയർഡ് ആയിട്ടുള്ള ലെങ്സ് ആണ് ഉള്ളത്. ഇനി എക്സ്ട്രീം ആയിട്ടുള്ള ഡ്രൈ സീസൺ വന്നു കഴിഞ്ഞാൽ പ്രോട്ടോപ്റ്ററസ് എന്ത് ചെയ്യും? എസ്റ്റിവേഷൻ അണ്ടർഗോ ചെയ്യും, മണ്ണിലേക്ക് ഇറങ്ങി മണ്ണിൽ എന്താ പറയുക, ഒരു കുഴി ഉണ്ടാക്കിയും അതിൻ്റെ ഉള്ളിൽ പോയിട്ട് മീൻസ് ഒരു ഫ്ലാസ്ക് ലൈക്ക് അല്ലെങ്കിൽ ഒരു നെസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അടിയിൽ പോയി കിടക്കും. ഓക്കെ, ആസ് എ മെട്രൈസ്, അപ്പോൾ ഈ ഫ്ലാസ്ക് ലൈക്ക് ട്യൂബ് ഓർ നെസ്റ്റ് വിൽ ബി ഫോംഡ് എന്നാണ് പറയുന്നത്. ഒരു ഫ്ലാസ്ക് ലൈക്ക് ട്യൂബോ അല്ലെങ്കിൽ നെസ്റ്റോ ഫോമിങ്. അതിനുശേഷം അതൊരു കുക്കൂൺ ഉണ്ടാക്കും. ഡ്രൈ സോയിൽ ഉപയോഗിച്ച്, ഡ്രൈ സോയിലും മ്യൂക്കസും ഉപയോഗിച്ച് ഒരു കുക്കൂൺ ഉണ്ടാക്കും. അതിൻ്റെ ചുറ്റും ഒരു കവറിങ് പോലെ ഒരു കുക്കൂൺ ഉണ്ടാക്കും. എന്നിട്ട് അതിൻ്റെ അകത്ത് ഇവർ സ്റ്റേ ചെയ്യുകയാണ് ചെയ്യുക. ഒരു ഡ്രൈ സീസണിൽ അതിൻ്റെ ടെയില് ഹെഡിൻ്റെ ഓവറായിട്ട് വെച്ച് മീൻസ് ഇങ്ങനെ ചുരുണ്ട് കൂടിയിട്ട് ആ ഒരു ഹോളിൽ ബറി ചെയ്ത പോലെ കിടക്കും. ഓക്കെ, ഇനി ഈ കുക്കൂണിൻ്റെ ഒരു എൻഡ് നോക്കിക്കഴിഞ്ഞാൽ അതെങ്ങോട്ടാണ്? ആ ഒരു കുഴീൻ്റെ അകത്തേക്ക്. മറ്റേ എൻഡ് ഇതിൻ്റെ മൗത്ത് എന്ന രീതിയിലും ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, ഈ കണ്ടീഷനിൽ ഈ ഒരു ഡ്രൈ സീസണിൽ മഴ വരുന്ന വരെ ആ ഫിഷ് ഈ ഒരു കുഴീൻ്റെ അകത്ത് അല്ലെങ്കിൽ ഈ ഒരു ഫ്ലാസ്ക് ഷേപ്ഡ് ആയിട്ടുള്ള ബുറോൻ്റെ അകത്ത് നിൽക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, മഴ വന്നു കഴിഞ്ഞാൽ അവർ എസ്റ്റിവേഷൻ അവസാനിപ്പിച്ച് പുറത്തേക്ക് വരും. എസ്റ്റിവേഷൻ്റെ സമയത്ത് ഇവരുടെ ബോഡിയിലുള്ള സ്റ്റോർഡ് ഫാറ്റാണ് ഉപയോഗിക്കുക. ഓക്കെ, ഈ ഒരു ഇമേജ് ഇതിൻ്റെ എസ്റ്റിവേഷനാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. ഇത് അതിൻ്റെ ട്യൂബാണ്. അതിൽ ചുരുണ്ട് കൂടി കിടക്കുന്ന നമ്മുടെ ലങ് ഫിഷാണിത്. ഇവിടെ ഇതാ ഈ ഭാഗത്തായിട്ടാണ് ആ ലങ് ഫിഷിൻ്റെ ഇമേജ്. അത്ര ക്ലിയർ അല്ല എനിക്കറിയാം. ഈ ഭാഗത്തായിട്ടാണ് ലങ് ഫിഷിൻ്റെ മൗത്ത് വന്നിരിക്കുന്നത്. ഇതാണ് ആ കുക്കൂൺ. അതിന് ചുറ്റുമായിട്ട് ഫോം ചെയ്തിട്ടുള്ള കുക്കൂണാണിത്. ഇതതിൻ്റെ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു കുഴീൻ്റെ അകത്തായിരിക്കും ഇവരുടെ ആ ഒരു എസ്റ്റിവേഷൻ പീരീഡ് കടന്നു പോകുന്നത്. ജസ്റ്റ് അത്ര ക്ലിയർ അല്ലാത്തൊരു ഇമേജാണ്, മനസ്സിലാവുമെന്ന് വിചാരിക്കും. ജസ്റ്റ് നമുക്കൊന്ന് കാണിക്കാൻ വേണ്ടി വെച്ചതാണ്. ഓക്കെ, ഇനി ബ്രീഡിങ് സീസണിലേക്ക് വരികയാണെങ്കിൽ ഫീമെയിൽ എന്ത് ചെയ്യും? എഗ്ഗ് ഡെപ്പോസിറ്റ് ചെയ്യും. ഓക്കെ, എന്നിട്ട് ഒരു വാട്ടർ ഫിൽഡ് ആയിട്ടുള്ള ഹോളിൽ എഗ്ഗിനെ ഡെപ്പോസിറ്റ് ചെയ്യും. മെയിൽ അതിലേക്ക് സ്പേമിനെ ഡിസ്ചാർജ് ചെയ്യും. അവിടെ വെച്ച് ഫെർട്ടിലൈസേഷൻ നടക്കും. ഒരു വീക്കിൻ്റെ അകത്ത് ഒരു ഗിൽ ബ്രീത്തിങ് ആയിട്ടുള്ള, ഗിൽസ് ഉപയോഗിച്ച് ബ്രീത്തിങ് ആയിട്ടുള്ള ലാർവ പുറത്തേക്ക് വരും. അവർക്ക് 4 പെയർ ഓഫ് എക്സ്റ്റേണൽ ഗിൽ ഉണ്ടാവും. ഓക്കെ, പിന്നെ ഈ ലാർവ ആ നെസ്റ്റിനോട് ക്ലിങ് ചെയ്തിട്ട് മീൻസ് ആ നെസ്റ്റിനോട് ഇങ്ങനെ പിടിച്ചെടുക്കുക ചെയ്യുക. അതിൻ്റെ ഒരു ഓർഗൻ ഉണ്ട്, സിമെൻറ്റ് ഓർഗൻ എന്ന് പറഞ്ഞിട്ട്. അതുപയോഗിച്ചിട്ട് ആ ഒരു നെസ്റ്റിലേക്ക് എന്ത് ചെയ്യുക, ക്ലിങ് ചെയ്ത് കിടക്കുകയാണ് ചെയ്യുക. അതിനുശേഷം അതെന്തായി മാറും? അവിടെ നിന്ന് പിന്നെ അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്ക് മീൻസ് അവരുടെ എന്താ പറയുക, ഡെവലപ്മെൻ്റ് ഒക്കെ നടന്ന് ഒരു അഡൽട്ട് ആയിട്ട് അവർ പുറത്തേക്ക് വരും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് പ്രോട്ടോപ്റ്ററസ്.
ഇനി അടുത്തത് ലെപ്റ്റോസൈറൻ. ലെപ്റ്റോസൈറൻ എന്ന് പറയുന്നത് സൗത്ത് അമേരിക്കൻ ലങ് ഫിഷാണ്. ഇതിനെ നമുക്ക് മെയിൻലി മാർഷസ്, അതേപോലെ തന്നെ സ്റ്റാഗ്നൻ, മീൻസ് ഇങ്ങനെ നിൽക്കുന്ന കെട്ടി നിൽക്കുന്ന ഫ്രഷ് വാട്ടർ ബോഡീസിലൊക്കെയാണ് കാണാൻ പറ്റുക. ഇതും ഒരു ഈ ലൈക്ക് പോലെയാണ് തോന്നുക, കാരണം ഇതിനും വളരെ മെലിഞ്ഞൊരു ബോഡിയല്ലേ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്കെയിൽസ് നോക്കിക്കഴിഞ്ഞാലും വളരെ സ്മോളാണ്, ഡീപ്ലി ഇതിൻ്റെ ബോഡിയിൽ ഡീപ്ലി ബറീഡായ രീതിയിലാണ് കാണുന്നത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഫിൻസ് റെഡ്യൂസ് ചെയ്തിട്ട് ഒരു ഷോർട്ട് സ്റ്റൈൽ പോലെയായിട്ട് മാറിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെ പെൽവിക് ഫിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു ചെറിയൊരു സ്റ്റൈൽ പോലെയായിട്ട് വളരെ റെഡ്യൂസ് ചെയ്യപ്പെട്ടിട്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ടെയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജിഫൈറോ സെറാക്കിൾ കോറൽ ടെയിലാണ്. പിന്നെ ഗിൽസ് വെച്ച് 4 pairs ആണ്, അതിനെ കവർ ചെയ്തുകൊണ്ട് ഓപ്പർക്കുല ഉണ്ട്. ലെങ്സ് പെയർഡ് ആണ്. ഡ്രൈ സീസണിൽ ലിപ്ഡോസൈറിൻ ഡിഗ്ഗി ഒരു ട്യൂബുലാർ ബുറു ഡിഗ് ചെയ്തിട്ട് മണ്ണിലേക്ക് പോവും, എന്നിട്ട് അവിടെ എസ്റ്റിവേഷൻ നടത്തും. ഈ ബുറോൻ്റെ എൻട്രൻസിലായിട്ട് എന്തുണ്ടാക്കും, ഒരു മഡ് സ്റ്റോപ്പർ ഉണ്ടാക്കി വെക്കും. മഡോ ഉണ്ട്, അവരൊരു സ്റ്റോപ്പർ പോലെ നമ്മൾ ഈ കുപ്പിക്ക് മറ്റേ വുഡോണ്ട് സ്റ്റോപ്പർ ഉണ്ടാക്കില്ല, അതേപോലെ ഉണ്ടാക്കി വെക്കും. ഇനി ഇതിൻ്റെ റീപ്രൊഡക്ഷനിലേക്ക് വന്നു കഴിയുമ്പം റെയിനി സീസണിൽ ഫീമെയിൽസ് എഗ്ഗിനെ ഒരു എൽ ഷേപ്ഡ് ആയിട്ടുള്ള ഒരു ഇതിൽ ഡെപ്പോസിറ്റും, എൽ ഷേപ്ഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞു കുഴി ഉണ്ടാക്കിയിട്ട് ഡെപ്പോസിറ്റും, മെയില് അതിലേക്ക് സ്പേമിനെ വയ്ക്കും. ഓക്കെ, സ്പേമിനെ കൊണ്ടിടും, അങ്ങനെ അവിടെ വെച്ച് ഫെർട്ടിലൈസേഷൻ നടക്കും. മെയില് ഈ പുറവിൻ്റെ അകത്ത് തന്നെ ആ ഒരു എഗ്ഗ് ഹാച്ച് ഔട്ട് ചെയ്ത് ടാഡ്പോളിനെ പോലത്തെ ലാർവ വരുന്ന വരെ മെയില് ഈ ഒരു കുഴിയിൽ തന്നെ റിമെയിൻ ചെയ്യും. ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഈ ഒരു പെൽവിക് ഫിൻ ഉണ്ടല്ലോ, ഈ പെൽവിക് ഫിൻ റിച്ച്ലി വാസ്കുലർ ആയിരിക്കും, നല്ലോണം വാസ്കുലർ ആയിട്ടായിരിക്കും അത് നോക്കുക. അപ്പോൾ ഈ ഒരു ഫിന്നിൻ്റെ മൂമെൻ്റ് കാരണം ഈ ഒരു ഫിന്നിങ്ങനെ ലാഷ് ചെയ്യുന്ന സമയത്ത് ലാർവയ്ക്ക് എന്ത് കിട്ടും, ലാർവയ്ക്ക് വേണ്ട എയറും കാര്യങ്ങളൊക്കെ കിട്ടും. അതേപോലെ തന്നെ ഇതിന് ഈ ഒരു ഫിൻ എന്തായിട്ടും വർക്ക് ചെയ്യും, ഒരു ആക്സസറി റെസ്പിറേറ്ററി ഓർഗൻ ആയിട്ടും വർക്ക് ചെയ്യും എന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു പെൽവിക് ഫിന്ന് ഒരു ആക്സസറി റെസ്പിറേറ്ററി ഓർഗൻ ആയിട്ടാണ് ഇതിൽ നിൽക്കുന്നത്. അതുകൊണ്ട് മെയിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് മേലേന്ന് ശ്വാസം എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓരോ ലാർവയിലും നോക്കിക്കഴിഞ്ഞാലും 4 pairs ഓഫ് എക്സ്റ്റേണൽ ഗിൽസ് കാണാം. ലാർവൽ ലൈഫ് ഏകദേശം 2 ആഴ്ചയുള്ളത്, അത് കഴിയുമ്പോൾ ലാർവ എഡൽട്ടായിട്ട് മാറും. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിൽ നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് ഇതിനെ നമുക്ക് ക്ലാസിഫിക്കേഷനിൽ നമ്മൾ ക്ലാസിഫിക്കേഷൻ എഴുതി ഒരു എക്സാമ്പിൾ എഴുതണം. ഓരോ നമ്മളോടിപ്പോൾ പീസസിൻ്റെ ക്ലാസിഫിക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഓരോ ഓർഡറിൻ്റെ സാലിൻ ഫീച്ചറും അതേപോലെ തന്നെ അതിൻ്റെ ഒരു എക്സാമ്പിൾ എഴുതണം. അപ്പോൾ നിങ്ങൾക്ക് ഡിപ്നോയ് എന്ന് പറയുന്ന ഓർഡറിലേക്ക് വരുമ്പം ആ ക്ലാസിഫിക്കേഷൻ ഞാൻ പറയാം. ആ ക്ലാസിഫിക്കേഷൻ പറയുന്ന സമയത്ത് ഞാൻ ഡിപ്നോയിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട്, മീൻസ് ആ ഒരു ഗ്രൂപ്പിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു എക്സാമ്പിൾ എടുത്തിട്ട് നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ്യന് എഴുതാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ നമ്മൾ ഇതിനെങ്ങനെ ഓരോന്നിനെയും ജസ്റ്റ് പറഞ്ഞു പോകുന്നു. ആദ്യം അതിൻ്റെ ബോഡി സ്ട്രക്ചർ എങ്ങനെയാന്ന് പറയും, പിന്നെ അത് ഡ്രൈ സീസണിൽ അതിൻ്റെ എസ്റ്റിവേഷൻ എങ്ങനെയാണ് നടത്തുന്നത് എന്ന് പറയും, പിന്നെ അതിൻ്റെ റീപ്രൊഡക്ഷൻ. ഈ 3 കാര്യങ്ങളാണ് നമ്മൾ ഈ 3 എക്സാമ്പിൾ എടുത്താലും ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ഓർത്ത് വെക്കുക, അപ്പോൾ കുറച്ചും കൂടി എഴുതാൻ എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയാണ് നമുക്ക് എന്തിനെ പറ്റി പറയാനുള്ളത്, ലങ് ഫിഷസിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും പോർഷൻ ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിച്ച് കാണാറുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ തന്നെ എടുത്ത് ചെയ്തത്. അപ്പം പഠിക്കുക, ഇനി എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വേണ്ടി ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവരോടും ബൈ.